ഗെറ്റ് റെഡി, ഗോഡ് ഫാമിൽ പോ. നമ്മൾ DH പ്രാക്ടിക്കലിന് യൂണിവേഴ്സിറ്റി ഗോഡ് ഫാമിലേക്ക് പോകാൻ വേണ്ടി റെഡി ആവാണ്, കോട്ടൊക്കെ ഇട്ടിട്ട്. യോ, എല്ലാവരും ഇവിടെ കൂട്ടിട്ട് റെഡി ആവുന്നതിനടുത്ത് തിരക്കിലാണ് ഗൈസ്. ഞാനും കൂട്ടെടുത്തിട്ടുണ്ട്. നമസ്കാരം പറയട്ടെ, അതൊക്കെ അത്ര ഉള്ളൂ. ഉണ്ടാക്കാതെ, സൗണ്ട് ഉണ്ടാക്കാതെ അവിടെ എക്സാം ഹാളിൽ എക്സാം നടക്കുന്നത്. പരീക്ഷാ ഹാളാണെന്ന് പോലും നോക്കാതെ രണ്ടും കൂടി പ്രേമിച്ച് പോകുന്ന കണ്ടോ. പാവം പരീക്ഷ എന്ന പിള്ളേര്. നമ്മുടെ ക്ലാസ് ഇരിക്കുന്ന ബിൽഡിങ്ങിൽ നിന്ന് ഇപ്പുറത്തെ ബിൽഡിങ്ങിലേക്ക് എത്തുമ്പോൾ ആ ബിൽഡിങ്ങിൻ്റെ ഏറ്റവും ടോപ്പിലേക്ക് നമ്മളെത്തും. അവിടെ നിന്ന് സ്റ്റെപ്പെല്ലാം ഇറങ്ങി ഓരോ ഡിപ്പാർട്ട്മെൻറ്റും കഴിഞ്ഞ് നമ്മൾ താഴേക്ക് എത്തും. അങ്ങനെ സ്റ്റെപ്പെല്ലാം ഇറങ്ങി നമ്മൾ താഴേക്ക് എത്തി. അങ്ങനെ നമ്മൾ നമ്മുടെ ക്ലാസ്സിൻ്റെ ബിൽഡിങ്ങിൻ്റെ കടന്നിരിക്കുകയാണ്. ഇവിടെ കുറേ കാടൊക്കെ പിടിച്ചു ഉണ്ടായിരുന്നു, അതൊക്കെ വെട്ടിത്തെളിച്ചിരിക്കുകയാണ്. അത് എന്തുകൊണ്ടാണ് വെട്ടിത്തെളിച്ചതെന്ന് ചോദിച്ചാൽ അറിയത്തില്ല, എങ്കിലോ വെട്ടിത്തെളിച്ചു. കാണാൻ നല്ല രസമുണ്ട് അല്ലേ ഗംഗ? അതെ അതെ അതെ. ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ടാവും ഓടി? എത്ര കിലോമീറ്റർ ഉണ്ടാവും? 10. ഞാൻ ചോദിച്ചത് ഗോഡ് ഫാമിൽ 1 കിലോമീറ്റർ കാണും. ഈ 1 കിലോമീറ്റർ നടന്ന് വേണം നമ്മൾ ഗോഡ് ഫാമിലേക്ക് പോകാൻ. ക്യാൻറ്റീൻ്റെ അവിടെ പോയി നിന്നിട്ട് എല്ലാം കൂടി ഒരുമിച്ചല്ലേ പോകത്തുള്ളൂ ഗൈസ്. ക്യാൻറ്റീൻ്റെ അവിടെ പോയി നിന്നിട്ട് ഈ ഉള്ള മാൻഡ്രപ്പടകളെല്ലാം ഒരുമിച്ചാക്കിക്കൊണ്ടിരിക്കും നമ്മൾ പോവാം. ടീച്ചർ അങ്ങോട്ടേക്ക് എത്താമെന്നാണ് പറഞ്ഞേക്കുന്നത്. ആക്ച്വലി ഗോഡ് ഫാമിൽ പോകുന്ന ഗോട്ടിനെ കാണാനില്ല, അതിൻ്റെ ഫ്രണ്ടിലുള്ള ഫോർഡർ കാണാൻ വേണ്ടിയിട്ടാണ് അല്ലേ? നമ്മൾ ഗോഡ് ഫാമിൻ്റെ ഫ്രണ്ടിലുള്ള ഫോർഡർ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഇനി ഫോർഡർ എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി അവിടെ ചെന്ന് കഴിയുമ്പോൾ ഫോർഡർ കാണിച്ചു തരാം. എന്തെങ്കിലും പറയാണ്ടെങ്കിൽ പറഞ്ഞു. ഞങ്ങളെല്ലാരും എന്താ പറയാ, അതിരുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. നിങ്ങളെല്ലാവരും അപ്പുറത്തെ ബെല്ലേക്ക് അടിച്ചു പൊട്ടിക്കുക. അവിടെ നിൽക്കുന്ന വരുന്നതുണ്ടോ എൻ്റെ ക്ലാസ്സിലുള്ളവരുകളാണ്. അതുങ്ങളും കൂടി വന്നിട്ട് വേണം നമുക്ക് ഇവിടുന്ന് പോവാൻ. അത്ര തുടങ്ങുകയാണ് ഗൈസ് അല്ലേ ഗംഗേ? എല്ലാവരും ഉണ്ട്. ഹലോ, അതിനെ വെയിൽ കൊള്ളിക്കാൻ നോക്കണം. കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് വെയിൽ കൊണ്ടതിന് ആശുപത്രിയിലൊക്കെ കൊണ്ടുപോകേണ്ടി വന്ന് വഴി പിടിക്കാമെന്നാണ് പറയുന്നത്. ഏതാ വഴി അറിയത്തില്ല ഗൈസ്, ആരുമല്ല. നമ്മൾ വ്ലോഗ് ചെയ്യാൻ പോകും ഗോഡ് ഫാമിലി. ഹലോ ഗൈസ്, നമ്മൾ നടന്ന് ഗോഡ് ഫാമിലേക്ക് പോവുകയാണ് ഗൈസ്. എടീ, നീ ഗോഡ് ഫാമിൽ പോയിട്ടില്ലേ? ഗോഡ് ഫാമിൽ പോയോ? ഗോഡ് ഫാമിൽ പോയില്ല എന്നെങ്കിൽ നീ പറഞ്ഞ നിന്നെ തല്ലിക്കൊല്ലും. അകത്ത് കയറത്തില്ല, നമ്മൾ അകത്ത് കയറത്തില്ല. ഗോഡ് ഫാമിന്റെ എന്റെ ഫ്രണ്ടിലുള്ള ഫോർഡർ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോണത്, അല്ലാതെ അതിൻ്റെ ഉള്ളിലെ ഗോട്ട് കാണാൻ പോവില്ല. നീ കണ്ടില്ലേ ഗോട്ടിനെ? അപ്പൊ അതിലെ കൂടെ നടന്ന കുഞ്ഞിനെ ആരാ കണ്ടത്? കൂടെ ലവ് കോട്ട് ഇട്ട് നടക്കുന്നുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടോ ഗൈസ്? ഓക്കെ, പി തല്ലുന്ന വൈ പി പസുവേ. ഇത്രക്ക് പോപ്പുലറായെന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ ജാടത്തേണ്ടി. അയ്യോ, വണ്ടി ഇടിച്ചപ്പോ ചത്തേനെ. ഫീഡ് മില്ലാണ് ഗൈസ്. ഇതാണ് ഗൈസ് യൂണിവേഴ്സിറ്റി ഡയറി പാർക്ക്.
ഇവിടെയാണ് പാല് പാസ്ചറൈസേഷനൊക്കെ നടത്തി പാക്കറ്റിലായിരിക്കും. അതേപോലെ മിൽക്ക് പ്രൊഡക്ട്സ് ഒക്കെ ഉണ്ട്. ഈ രണ്ട് പ്രണയ ജോഡികളെ നിങ്ങൾക്ക് മാളുവേ ഇവിടെ നോക്കിയേ. ബബിൾ കോഫി തപ്പിപ്പോയിട്ട് എനിക്കും ഗംഗയ്ക്കും ആദിത്യക്കും കിട്ടി. രണ്ടാമത് പിന്നെ ഞങ്ങൾ 2 മേടിച്ചിട്ട് 3 കൂടി കുടിച്ചു. എന്നിട്ട് ഇവക്ക് കിട്ടിയില്ല കാശ്. രണ്ടാമത് ഇവളെയും കൊണ്ട് പോയപ്പോൾ സാധനം തീർന്നു പോയി. ഭാഗ്യമില്ല മോളൂസേ, നിനക്ക് ഭാഗ്യമില്ല. ഇന്ന് കിട്ടിയില്ലെങ്കിൽ നാളെ കിട്ടും guys. നാളെ കിട്ടിയില്ലെങ്കിൽ പശു നിങ്ങൾ കാണുന്നുണ്ടോ? അത് ഫാമാണ്. ഓ ഇതാണ് ഗൈസ് VKDFT, വർഗീസ് കുര്യൻ കോളേജ് ഓഫ് ഫുഡ് ആൻഡ് ഡയറി ടെക്നോളജി. ഇതൊരു ഡിഗ്രി കോളേജാണ്. ഞങ്ങളുടെ ക്യാമ്പസിൻ്റെ ഞങ്ങളുടെ യൂണിവേഴ്സിറ്റിയാണ് കണ്ടിരുന്നത്. ക്യാമ്പസിൻ്റെ ഉള്ളിലാണ്. ഇങ്ങനെ പറയുന്നത് വണ്ടി അടിച്ച് പാണ്ടിലോട് കയറി തവള പോലെയാവും. ഇങ്ങോട്ട് മാറി നടക്കും. മരം കഴിച്ചിട്ട ചിക്കൻ കാലുമായിട്ട് നൈമ വരുന്നു ഗൈസ്. എടേ ഇത് മരത്തിന്റെ കഷ്ണം തന്നെയല്ലേ, അല്ലാതെ മൃഗത്തിന്റെ എല്ലാം തന്നെയല്ലേ അല്ലേ ഗൈസ്? എന്നാ എന്റെ പ്രണയ സമ്മാനം. വരൂ ഗൈസ്, വാടാ. കുറേ എണ്ണങ്ങൾ ഫ്രണ്ടിലും കുറേ എണ്ണങ്ങൾ ബാക്കിലും, ഞാൻ ഒറ്റയ്ക്കുമായി ഗൈസ്. മനീഷേ, ഈ നമ്മുടെ ഗോഡ് ഫാം വിസിറ്റിനെ കുറിച്ച് എന്താ നിനക്ക് പറയാനുള്ളത്? അപ്പൊ നീ ഒന്നും വന്നിട്ടില്ലേ ജിത്തുനാ? ആ പക്ഷെ നമ്മൾ ഗോഡ് ഫാമിന്റെ ഉള്ളിൽ കയറിയില്ലല്ലോ. നീ വന്ന, ഞങ്ങളൊന്നും വന്നില്ല. നീ ജില്ലക്കാരാ, ഞങ്ങൾ അന്യ ജില്ലക്കാര്. സ്ഫടികത്തിൽ പോലീസ് സ്റ്റേഷൻ ഇതായിരുന്നു. ഓ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം, ഉറപ്പൊന്നുമില്ലല്ലോ. നമുക്ക് സ്ഫടിക സിനിമ കുത്തിയിരുന്ന് ഒന്നും കൂടി കണ്ടിട്ട് നോക്കാം. KVASU മിറർ യൂണിവേഴ്സിറ്റി മൾട്ടിമീഡിയ പ്രൊഡക്ഷൻ സ്റ്റുഡിയോ. ഓ സ്റ്റുഡിയോ നമുക്ക് നോക്കാം. ഗോഡ് ഫാമിൻ്റെ അടുത്ത് തറയും ഗൈസ്. നമ്മൾ നടന്നു മനുഷ്യൻ്റെ ഉപ്പക്കടറക്കി നമ്മൾ ഗോഡ് ഫാമിൻ്റെ അടുത്ത് എത്തി. നമ്മൾ ഇവിടെ നമ്മുടെ മിസ്സിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഗൈസ്. അല്ല അമ്മായി, എന്ത് അല്ലേ? നടത്തത്തിൽ നിന്ന് എന്ത് മനസ്സിലായി ആതിര? അടിപൊളി. എന്താണ് നീ പ്രതിക്കാത്തത് അനൂപേ? എന്താണ് നീ പ്രതീക്ഷിക്കാത്തത്? നിനക്ക് ഡയലോഗ് അടിക്കാൻ മാത്രം അറിയാലോ. ഫ്രണ്ടിൽ കയറി നിന്ന് പറയണം. എൻ്റെ ഉള്ളിലേക്കാണ് കയറുന്നത് ഗൈസ്. ഇവിടെ ഉള്ള ആരെയോ മിസ്സിനെ വിളിച്ച് ചോദിച്ചപ്പോൾ ഇവിടെയുള്ള ആരെയോ കാണാൻ പറഞ്ഞു. എന്താ അതിലെ? അതാണ് അതൊക്കെ അതാണ് വിഷയം. നമുക്ക് മെല്ലെ ഗോഡ് ഫാമിൻ്റെ ഉള്ളിലേക്ക് കയറാം. അങ്ങനെ ഞങ്ങൾ ഗോഡ് ഫാമിൻ്റെ ഉള്ളിൽ. ഗോഡ് ഫാമിൽ മൊത്തം ഗോട്ടാണ്. പിന്നെ ഗോഡ് ഫാമിൽ പിന്നെ ആന ഉണ്ടാവും. ഗോഡ് ഫാമിൽ വന്നിരിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ അവിടെ ഉള്ളിൽ കയറി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് കിട്ടിയ പണിയെക്കുറിച്ച് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഫോഡർ കൾട്ടിവേറ്റ് ചെയ്യാനാണ് ഞങ്ങളെ വിളിച്ചിരിക്കുന്നത്. ഫോഡർ എന്ന് പറഞ്ഞാൽ പശുവിനും ആടിനും കൊടുക്കുന്നത് തീറ്റപ്പില്ല. അപ്പോൾ അത് കൃഷി ചെയ്യാൻ ഞങ്ങൾക്കൊരു സ്ഥലം തരും. അവിടെ ഉഴുത് മറിച്ച് കളച്ച് ഞങ്ങൾ അവിടെ കൃഷി ഉണ്ടാക്കാം. നല്ല കുഞ്ഞുങ്ങൾ ഈ എങ്ങനെ തുടങ്ങുമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. നമുക്ക് നോക്കാം. എന്തായാലും മൊത്തം പണിയായി കിട്ടിപ്പോയത്.
എന്തായാലും ഞങ്ങൾ കുറച്ച് നേരം അവിടെ ആടിനെയൊക്കെ കണ്ട് നിന്നു. കാരണം കളിക്കാനുള്ള തൂമ്പയും മൺവെട്ടിയും പിക്കാസും കോടാലിയും ഒക്കെ കിട്ടണമല്ലോ, അതിനുവേണ്ടി അവിടെ വെയിറ്റ് ചെയ്ത് നിന്നു. എന്തായാലും ഇഷ്ടംപോലെ ആട്ടുകുഞ്ഞുങ്ങളും ആടും ചെമ്മരിയാടിൻ്റെ കുഞ്ഞുങ്ങളും ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഹോസ്റ്റലിൽ കൊണ്ടുപോയ എന്താണ് സുഖമല്ലേ? ഇവര് പുല്ല് കാണാൻ വന്നാൽ പിന്നെ നമ്മൾ നട്ട പുല്ലൊന്നും കാണാനുണ്ടാവില്ല എന്നേ ഉള്ളൂ. ചെമ്മരിയാട്ടിന്റെ കുട്ടികളെന്ന് തോന്നുന്നു. കിട്ടിയ പോലെ ഉണ്ടോ? നമുക്ക് വഴികാട്ടിയായിട്ട് 2 കുട്ടിമണി അല്ലേ കുട്ടിമണി കിങ്ങിണികൾ ഇവിടെ ഉണ്ട്. നമ്മളെവിടെയോ അർജന്റ്. ഓ ഇവിടെയാണ് നമുക്കപ്പോൾ പരിപാടി. അവിടത്തെ പുല്ല് നടാനാണ് നമ്മളെ വിളിച്ചത്. കാണുന്നുണ്ടോ ഗൈസ്? ഈ കൊടയൊക്കെ മാറ്റി വെച്ചോട്ടാ. പറഞ്ഞേ നമ്മൾ അങ്ങനെ ഫോഡർ നടാനായിട്ടാണ് ഇവിടെ ലാൻഡ് ചെയ്തിരിക്കുന്നത്. ഇത് നമുക്കുള്ള പാടശേഖരം, ഫോഡർ നടാനുള്ള പാടശേഖരം. എന്തായാലും ഞങ്ങൾ ചെന്നപ്പോൾ അളവുകോലും കമ്പി കയറ് സാമഗ്രികൾ ഒക്കെ എടുത്തു തന്ന് എങ്ങനെ എത്ര സെൻറ്റിമീറ്റർ ഗ്യാപ്പിൽ ഓരോന്നും നടണമെന്നൊക്കെ അവിടുത്തെ ഫാമിലെ ചേട്ടൻ ഞങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. ഞങ്ങൾ അതൊക്കെ കണ്ട് ഓരോ മനസ്സിലാക്കി അവിടെ ഉള്ള അത്രയും സ്ഥലത്ത് നമ്മൾ പുല്ല് നടണം എന്നാണ് പറഞ്ഞേക്കുന്നത്. എന്തായാലും കിട്ടിയ പണി ചെയ്തല്ലേ പറ്റുള്ളൂ. മുട്ടം വെയിലും ഉണ്ട്. എന്താവുമോ എന്തോ. ഇങ്ങനെ ഓരോന്നും ഒരു അളവ് വെച്ച് ഗ്യാപ്പിട്ട് ഒരു 2 സെറ്റ് ആ ചേട്ടൻ പറഞ്ഞു. ബാക്കിയെല്ലാം ഞങ്ങൾ ചെയ്തു. അപ്പോൾ ടീച്ചറും വന്നു. ടീച്ചർ വന്ന സമയത്ത് ഫോണും പിടിച്ചോണ്ടിരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഫോൺ എടുത്തുള്ളി വെച്ചിട്ട് ഞാനും പണിക്കിറങ്ങി. എന്ത് അതെ, ഡിക്രൂന് ഒരു കൂട്ടായിട്ട് ഒരു നേരത്തെ കറിയായിട്ട് പോരുന്നോ ഞങ്ങളുടെ കൂടെ. തക്കുടു ബാബി ഈ ചെമ്മരിയാടാടി. അതുണ്ടാവും ചിലപ്പോ. അത്രയും നേരത്തെ കളപ്പും നടിയിലും ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഗോഡ് ഫാമിലോട് യാത്ര പറയുകയാണ് ഗൈസ്. ഗോഡ് ഫാമിൽ പല സെക്ഷനായിട്ടാണ് ഇവിടെ ആടിനെയും ഒക്കെ കെട്ടിയിരിക്കുന്നത്. ആട്ടുകുഞ്ഞുങ്ങളെയും പലതരം ആടുകളായിട്ടുള്ളതുകൊണ്ട് വളരെ സെക്ഷനിലായിട്ട് ഇങ്ങനെ ആടിനെ കെട്ടിയിരിക്കുന്നത്. പിന്നെ അധികമൊന്നും ഞാനതൊന്ന് ഷൂട്ട് ചെയ്യാൻ നിന്നില്ല. കാരണം വെറുതെ എന്തിനാന്നല്ലേ, വെറുതെ ആരെയും ഞാൻ ചെയ്തില്ല. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നു. നിങ്ങള് ഒരു വിവരമില്ലാത്ത ഡിമാൻഡാണ് ബത്തക്കയെന്നൊക്കെ പറയുന്നത്. തണ്ണിമത്തനെ ചോദിക്കുന്നത് അല്ലാണ്ട് മത്തങ്ങ. ഇത് ഏത് കറി വെച്ചു കൊടുന്നത് നമ്മളിപ്പോൾ ഓരോ ജില്ലയിൽ ഓരോന്ന് എന്തൊക്കെ പറയും, ഏത് ഭാഷയിൽ പറയും. ഇത് പല ഭാഷയിലും പല ജില്ലയിൽ നിന്നുള്ളവരുള്ളതുകൊണ്ട്. വാട്ട്സ് നെക്സ്റ്റ്? ഗോമാതാവോ? എത്ര ശുദ്ധ മലയാളമല്ല.
പശുമ്പ അത്ര മതി. വേറെ സാധനങ്ങൾ പറ, നിങ്ങളുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ പറ. ചൂല് ചെരുപ്പ് അടിച്ചുവാരി. ചൂല് ചെരുപ്പ് അടിച്ചുവാരി. അടിച്ചുവാരി. കുപ്പമറം. കുപ്പമറോ? കുപ്പമറം. വേസ്റ്റ് കെട്ടിയാ അടിച്ചു പോരണത്. കുപ്പമറം. കുത്തുമുറ. കുപ്പമറം. അടിച്ചുവാരി. ഇങ്ങനെ അല്ലേ മൊറം മൊറം. ഈ അരിയൊക്കെ ചെയ്യണല്ലേ മുറം. ഈ മുടി ചീകുക ചീപ്പുക. ചീപ്പുക. മുടി ചീപ്പുക എന്ന് പറയുന്നവരുണ്ട്. കക്കിറച്ചി. സോറി, എന്റെ നാട്ടിൽ കടലില്ല. അപ്പൊ നിന്റെ നാട്ടില് കടലുണ്ടായിട്ടാണ് ഈ മത്തി അതിലൊക്കെ കയറി വരുന്നത്. അതുകൊണ്ട് എനിക്ക് വിശദമായിട്ട് അറിയത്തില്ല. ഞങ്ങക്ക് തമിഴ്നാട്ടിൽ നിന്നൊക്കെ കൂടുതൽ മത്തിയൊക്കെ വരുന്നത്. തിരുമ്പ്. തിരുമ്പ്. തുണി ആറി ഉണക്കുക. തുണി ഉണക്കുക. വിരിച്ചിടുക. തുണി വിരിച്ചിടുക. അഴ. അയ. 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 എന്താ പറയൂ? അയ. അടയ്ക്ക. അടയ്ക്കടയ്ക്ക. തേങ്ങ. അടയ്ക്കാനും നാളികേരാ. ബാലുശ്ശേരി. ഈ വണ്ടി എവിടുന്ന്? മലർവാടി. തേങ്ങ. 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 വെളിച്ചെണ്ണ. എണ്ണ. വെളിച്ചെണ്ണ. തേങ്ങ എണ്ണ. നാളികേരുണ്ടാവും. തേങ്ങ തരുമെന്ന്. ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പട്ടിപ്പണിയായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് അത്രയും ദൂരം നടന്നു പോയ പോലെ തന്നെ അത്രയും ദൂരം തിരിച്ച് നടന്നു വന്നു എല്ലാവരും കൂടി. പിന്നെ വഴി വെച്ച് കുറേ അടിയൊക്കെ നടന്ന് ഭാഷ പല നാട്ടിൽ നിന്ന് വന്നു. അതുകൊണ്ട് പല രീതിയാണല്ലോ സംസാരിക്കുന്നത്. അതിൻ്റെ കാര്യങ്ങളൊക്കെ കുറച്ച് ചെറിയൊരു അടിയൊക്കെ നടക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. ബാക്കി നാളെ കാണാം. ഇത്രേ ഉള്ളൂ ഗൈസ്. എല്ലാവരും ടാറ്റ പറഞ്ഞേ. ഞങ്ങൾ വിഷയം മാറ്റി. ബൈ. പോവാ.